നമസ്കാരം Chelsea fans, football fans. Welcome back to Chelsea channel. Transfer conclusion വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ട്രാൻസ്ഫർ വിൻഡോ ഹാസ് ഫൈനലി ക്ലോസ്ഡ്. നമ്മൾ ഇനി 15-16 വയസ്സ് പ്ലേയേഴ്സിനെ തൽക്കാലമായിട്ട് സൈൻ ചെയ്ത് നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ജാനുവരിയിൽ നമ്മൾ വീണ്ടും തുടങ്ങും. പക്ഷെ അതുവരെ നമ്മുടെ ട്രാൻസ്ഫർ വിൻഡോ ഹാസ് ക്ലോസ്ഡ്. ടോട്ടലി പറയപ്പെടുന്നത് വി ഹാവ് 28 പ്ലേയേഴ്സ്. ഇപ്പൊ പുതിയ ഡേവിഡ് വാഷിംഗ്ടനെയും കൂടെ ചേർത്തിട്ട് 28 പ്ലേയേഴ്സ് ആണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പൊ ഞാൻ എന്റെ മൊബൈലിലേക്ക് നോക്കുകയാണ് ആരൊക്കെയാണ് 28 പ്ലേയേഴ്സ് എന്നുള്ളത്. അതിൽ 28 പ്ലേയേഴ്സിൽ നമ്മൾ 3 ഗോൾ കീപ്പേഴ്സ് ആണ്. അപ്പൊ സാഞ്ചസ്, പെട്രോവിച്ച് ആൻഡ് ബർട്ടിനെലി ഇവരാണ് 3 ഗോൾ കീപ്പേഴ്സ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡിഫൻഡേഴ്സിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ദിസാസി, ബാദിയഷേൽ, കുക്കുറയ, ത്യാഗോ, ചാലബ, ചിൽവെൽ, റീസ് ജെയിംസ്, മാലോഗുസ്തോ ആൻഡ് കോൾവിൽ, ഇയാൻ മാറ്റസൺ. ഏകദേശം ഒരു 10 പേര് ഡിഫൻഡേഴ്സ് മാത്രം ഉണ്ടായില്ല. ഇയാൻ മാറ്റസനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ച് ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ നമുക്ക് പറയാം. ഫൊഫാനെ കൂടെ ഇൻക്ലൂഡ് ചെയ്തു 11 പേര്. പിന്നെ ഉള്ളത് 11 പേരായില്ലേ. പിന്നെ എൻസോ ഫെർണാണ്ടസ്, ലെസ്ലി, കാർനെ, ഗാലഗർ, കൈസെഡോ, ലാവിയ, സ്റ്റേർലിംഗ്, മുഡ്രിക്, നോണി മാഡുവക്കെ, ജാക്സൺ, എൻകുങ്കു, ബ്രോയ, പാൽമർ. അതാണ് ശരിയോ? ഒന്നുകൂടെ നമുക്ക് നോക്കാം. സാഞ്ചസ്, പെട്രോവിച്ച്, ബെർട്ടിനെലി, ദിസാസി, ബാദിയഷേൽ, കുക്കുറയ. ശരിയാണ്, ഞാൻ ആദ്യത്തെ ഗോൾ കീപ്പേഴ്സ് 3 പേര് കൗണ്ട് ചെയ്തില്ല. അപ്പൊ 27 കറക്റ്റ്. 3 ഗോൾ കീപ്പേഴ്സും കൂടെ ചേർത്തിട്ട് പിന്നെ പോരാത്തതിന് ഡേവിഡ് വാഷിംഗ്ടൺ. ആർ വി ഓവർലോഡഡ് സ്ലൈറ്റ്ലി? എനിക്ക് തോന്നുന്നു വി ആർ സ്ലൈറ്റ്ലി ഓവർലോഡഡ്. മേ ബി മിഡ്ഫീൽഡിൽ നമുക്ക് ഒരു എക്സ്ട്രാ പ്ലെയർ ഉണ്ട്. ഡിഫൻസിൽ മേ ബി വി ഓൾസോ ഹാവ് ടു എക്സ്ട്രാ പ്ലെയേഴ്സ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും പറയാം കുക്കുറേനെ കൊടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചാലവേനെ കൊടുത്താൽ മതിയായിരുന്നു. കൊടുക്കുക എന്നൊക്കെ പറയുന്നത് എളുപ്പമല്ലല്ലോ. ക്ലബ്ബുകൾ വാങ്ങിക്കണ്ടേ? കുക്കുറേനെ നമുക്ക് ഓൾറെഡി വിൽക്കാൻ താല്പര്യമുണ്ടായിരുന്നു, ക്ലബ്ബുകൾ വാങ്ങിച്ചില്ല. പക്ഷെ നമ്മളെ എത്രയോ ഡെഡ്വുഡ്സിനെ നമ്മൾ വിട്ടു കഴിഞ്ഞു. അപ്പൊ ഏകദേശം ഒരു 28 പ്ലേയേഴ്സ് ഒരു സ്ക്വാഡിൽ. ഇതിൽ എൻകുങ്കു ജാനുവരി വരെ അവൈലബിൾ അല്ല. റീസ് ജെയിംസിന് ഇനി നമുക്ക് അങ്ങനെ കാര്യമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല ഫസ്റ്റ് ടീമിൽ. അൺഫോർച്ചുനേറ്റ്ലി ചെക്കൻ എപ്പോഴും എൻജോർഡ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വന്നാൽ ഹാപ്പി, പക്ഷെ നമുക്ക് റീസ് ജെയിംസിനെ ഞാൻ ഇനി കൺസിഡർ ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അവന്റെ മേലിൽ പ്രതീക്ഷയുണ്ട്, പക്ഷെ ഇഞ്ചുറി പ്രോൺ ആയതുകൊണ്ട് നമുക്കൊന്നും പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഫൊഫാന എന്നാൽ ഈ സീസൺ മുഴുവൻ ഔട്ടാണ്. പിന്നെ കാർണെ ചുക്വാമേക്ക മേ ബി ഒരു 4-6 വീക്സ്, ഒരു 4 പേര് ഔട്ടാണ്. പിന്നെ ഇത് പോരാത്തതിനും പ്ലേയേഴ്സ് തിരിച്ച് ഫിറ്റ്നസിൽ വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ബ്രോയ ഉണ്ട്, ബാദിയഷേൽ ഉണ്ട്, മുഡ്രിക് ഉണ്ട്, ലാവിയ മാച്ച് ഫിറ്റ്നസിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞ ഒരു 8-9 പ്ലേയേഴ്സ് ഇപ്പോഴും 100% സെലക്ഷൻ അവൈലബിൾ അല്ല. അപ്പൊ അങ്ങനെ നോക്കാൻ നേരത്ത് ബാക്കിയുള്ളത് കിടക്കുന്ന ഒരു 18-19 പേരിൽ നിന്നാണ് തന്റെ സ്ക്വാഡിനെ സെലക്ട് ചെയ്യേണ്ടത്. ആൻഡ് ഐ തിങ്ക് ദാറ്റ്സ് പ്രിറ്റി സ്ട്രോങ് ഇനഫ്, വെരി വെരി സ്ട്രോങ് ഇനഫ്. ഒരു വെൽ റൗണ്ടഡ് ബാലൻസ് സ്ക്വാഡ് നമുക്കുണ്ട് എന്നുള്ളതാണ് എന്റെ ഒരു പേഴ്സണൽ തീരുമാനം, ഇൻക്ലൂഡിങ് പാൽമർ. പാൽമർ വന്നത് has been a huge boost from a player perspective. കാരണം പുള്ളിക്കാരന് റൈറ്റ് വിംഗ് കളിക്കാം, നമ്പർ 10 കളിക്കാം, വേണമെന്നുണ്ടെങ്കിൽ ഒരു സെന്റർ മിഡ്ഫീൽഡറുമായിട്ട് കളിക്കാം. വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. നോണി മാഡുവയ്ക്കും പാൽമറിനും ഒരുമിച്ചും കളിക്കാൻ പറ്റും, രണ്ടുപേർക്കും കളിക്കാൻ പറ്റുന്ന. പോരാത്തതിന് പാൽമർ ഇസ് എ ലെഫ്റ്റ് ഫുട്ടഡ്. സോ നമുക്കൊരു ചെറിയൊരു ലെഫ്റ്റ് ഫുട്ടറിന്റെ ഒരു മിസ്സിംഗ് ഉണ്ടെങ്കിൽ ഓക്കെ. പിന്നെ പോരാത്തതിനോട് ഇയൻ മാറ്റസൺ ഈസ് ബിക്കമിങ് എ യൂട്ടിലിറ്റി പ്ലെയർ. അപ്പൊ മൊത്തത്തിൽ ഐ തിങ്ക് വി ഹാവ് എ വെരി സ്ട്രോങ് ബാലൻസ് സ്ക്വാഡ്. മേ ബി എക്സ്ട്രാ 2 to 3 പ്ലെയേഴ്സ്. ബട്ട് അതാണ് നമുക്ക് ഇനി ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ആകുമ്പോൾ നമുക്ക് മാറ്റാം. നമുക്ക് ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ആകുമ്പോൾ നമുക്ക് എന്താ സ്ഥിതി എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മേ ബി ചാലബ ഗോസ് ടു ബാൻ മ്യൂണിക്, അറിയില്ല. മേ ബി കുക്കുറയെ വി മൈറ്റ് ഓപ്പൺ ദ മാർക്കറ്റ്. ജാനുവരിയിൽ എന്താണ് മേ ബി കുക്കുറ ആ സമയം കൊണ്ട് മൈറ്റ് ബിക്കം എ പെർമനന്റ് ഫിക്ചർ വിത്ത് ചെൽസി. വി നെവർ നോ. ബട്ട് അറ്റ്ലീസ്റ്റ് ജാനുവരി വരെയുള്ള ടീമും കാര്യങ്ങളും നമുക്ക് സെറ്റായി. ആൻഡ് ഇറ്റ്സ് വെരി വെരി ക്ലിയർ, ഇൻക്ലൂഡിംഗ് ഡേവിഡ് വാഷിംഗ്ടൺ, വാട്ട് പോച്ചറ്റിനോ ഹാസ്. ഇനി മനസ്സമാധാനമായിട്ട് പോച്ചറ്റിനോ ടീമിനെ വെച്ച് കളിപ്പിക്കാം. ഐ എം റിയലി ഹാപ്പി വിത്ത് ദ സ്ക്വാഡ് ഡെപ്ത് ആൻഡ് സ്ട്രെങ്ത്. കുറച്ചുകൂടി പോയെന്നുള്ളതുള്ളൂ, പക്ഷെ ഇറ്റ്സ് ഓക്കെ. കുറഞ്ഞില്ലല്ലോ, നമുക്ക് അതിനൊരു കംപ്ലൈന്റ് ഇല്ല. കുറഞ്ഞില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് വേണ്ട. നൗ കം ഓൺ ടു ദ ബെസ്റ്റ് പാർട്ട് ഓഫ് ദിസ്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ വീക്ക്നെസ് എനിക്ക് തോന്നുന്നു ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. അത് സംശയമില്ല. സാഞ്ചസ്, പെട്രോവിച്ച് അടിപൊളി ഒരു ഗോൾ കീപ്പറാണെന്ന് പറയപ്പെടുന്നു. പക്ഷെ നമുക്ക് പ്രീമിയർ ലീഗിൽ വന്ന് കളിക്കുമ്പോൾ നമുക്ക് അറിയില്ല എന്താ സിറ്റുവേഷൻ എന്നുള്ളത്. അവൻ ഇതുവരെ നമ്മൾ പ്രീമിയർ ലീഗിൽ കണ്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് റേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ സാഞ്ചസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കെപ്പ ഒരു പക്ഷേ കുറച്ച് നേരത്തെ റയാലിലേക്ക് പോയിരുന്നെങ്കിൽ വി മൈറ്റ് ഹാവ് ഗോൺ ഫോർ ഒനാന അല്ലെങ്കിൽ മൈക്ക് മൈഗ്നൻ. പക്ഷെ കെപ്പ ഉള്ള സ്ഥിതിക്ക് കെപ്പയുടെ ഉപരി വേറൊരാൾ വേണ്ട എന്നുള്ളത് കൊണ്ടാണ് സാഞ്ചസിനെ കൊണ്ടുവന്നത്. അപ്പോഴത്തേക്കും കെപ്പ പോയി കഴിഞ്ഞു. അപ്പൊ നമ്മൾ സാഞ്ചസ് ആയിട്ട് തന്നെ നിൽക്കേണ്ടി വന്നു. പിന്നെ വി സൈൻ പെട്രോവിച്ച്. സോ മേ ബി ഒരു ഏരിയ ഓഫ് വീക്ക്നെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ that is goalkeeper. He is an average goalkeeper. Ippathe situation which we need an elite level. Defense we are well satisfied. Maybe Disasi not. Maybe it's a controversial. കാരണം Chalobah I think we should have trusted. പക്ഷെ Disasi is a aerially കുറെ കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. അപ്പൊ അതുകൊണ്ടായിരിക്കണം.
പിന്നെ കുറച്ചുകൂടെ എക്സ്പീരിയൻസ് കൂടുതലാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് വൈ നോട്ട് ചാലബ. പിന്നെ ദിസാസി ഈസ് എ ലിറ്റിൽ ബിറ്റ് ബെറ്റർ ഇൻ ടേംസ് ഓഫ് ബോൾ പ്രോഗ്രസിംഗ് ആൻഡ് ബോൾ പ്ലേയിങ്. പുള്ളിക്കാരൻ്റെ ഒരു ഫീച്ചേഴ്സ് ഒക്കെ എടുത്ത് നോക്കാൻ നേരത്ത്. പക്ഷെ ഇതുവരെ വലിയ ഇംപ്രസീവ് ആയിട്ടില്ല. അതിനെക്കാളും ഭേദം കുറച്ചും കൂടെ ഇംപ്രസീവ് ആയിട്ട് നമുക്ക് ചാലബേനെ തോന്നും. സോ മേ ബി ദിസാസി ഓൾസോ നോട്ട് റിയലി ക്ലിക്കിംഗ് ഓഫ് വെൽ. പക്ഷേ ഇഫ് യു ലുക്ക് അറ്റ് പ്ലെയർ വൈസ് അല്ലാണ്ട് ഫൊഫാനെ ഇഞ്ചുറി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഓൾറെഡി തന്നെ റൈറ്റ് സെന്റർ ബാക്കിൽ നമ്മൾ പോയി സൈൻ ചെയ്തു. ദിസാസിനെ ഒരു 45 മില്യൺ സൈൻ ചെയ്യൽ തെറ്റില്ല. അവൻ ഒരു സീസൺ അടിച്ചുപൊളിച്ച് കളിച്ചാലും ഭാവിയിൽ വിൽക്കണം എന്ന് വന്നാലും വിസ്റ്റിൽ ഇറ്റ്സ് റീസെയിലബിൾ ആസെറ്റ് ആണ്. ഒരുപാട് സാലറിയിൽ നിന്ന് തന്നെ നമ്മൾ സൈൻ ചെയ്തിരിക്കുന്നത്. സോ നോട്ട് എന്താ പറയുക, നഷ്ടമില്ലാത്ത ഒരു സൈനിങ് എന്ന് വേണമെങ്കിൽ പറയാം. ക്ലിക്ക് ആവട്ടെ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ടീമിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ക്ലിക്ക് ആവട്ടെ. പിന്നെ നമ്മുടെ കൈസോഡോ ലാവിയ ഹാസ് ബീൻ ഫാന്റാസ്റ്റിക് അഡീഷൻ. ലെസ്ലി ഒഗോചുക്കുവിനെ നമ്മൾ മേടിച്ചു, സ്ട്രാസ്ബോർഗിലേക്ക് ലോണിൽ വിടാനായിരുന്നു, പക്ഷെ അത് പോയില്ല. മേ ബി പോച്ചറ്റിനോ ഇസ് ഇംപ്രസ് വിത്ത് ലെസ്ലി ഒഗോചുക്കു, അതുകൊണ്ടായിരിക്കും. ഞാൻ പോരാത്തതിന് കഴിഞ്ഞ കളിക്ക് വിംബിൾഡനെതിരെ ലെസ്ലി ഒഗോചുക്കുവിന് സമയം കൊടുത്തു, ഫുൾ ഗെയിം ടൈം കൊടുത്തു. അവിടെ നമ്പർ 6 ആയിട്ടാണ് കളിപ്പിച്ചിരുന്നത്. 10 ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ലെസ്ലി ഒഗോചുക്കുവിനെ വെച്ചത്. സോ ലെസ്ലി ഒഗോചുക്കു സ്റ്റേസ് ബാക്ക്. പിന്നെ ഏറ്റവും വലിയ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിയാൻ മാറ്റസൺ ആൻഡ് കോണർ ഗാലഹറിനെ നമ്മൾ കൊടുത്തില്ല. ആൻഡ് ദേ വർ നോ വെയർ ഗോയിങ് ടു ടോട്ടൻഹാം അല്ലെങ്കിൽ ബേൺലി. ഇൻഫാക്ട് രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇയാൻ മാറ്റസനെ ചെൽസിയും ബേൺലിയും എഗ്രിമെന്റ് വരെ ചെയ്തു കഴിഞ്ഞു. ലോൺ വിത്ത് ആൻ ഓപ്ഷൻ ടു ബൈ 31.5 മില്യൺ പൗണ്ട്സിനാണ്. ആൻഡ് ഐ തോട്ട് ദാറ്റ് വാസ് എ വെരി ഗുഡ് ഡീൽ. ഇയാൻ മാറ്റസന് വേണ്ടിയിട്ട് നല്ലൊരു സെയിൽ ഡീൽ തന്നെയായിട്ടാണ് ക്ലബിന് തോന്നിയത്. പക്ഷെ ഇയാൻ മാറ്റസൺ പറഞ്ഞു ഞാൻ പോകില്ല, കഴിഞ്ഞു. ഇതൊക്കെയാണ് ഈ ലോങ് ടേം പ്ലേയേഴ്സിനെ കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞാലുള്ള ചാലഞ്ച്. ഇയാൻ മാറ്റസൺ പോവാത്തത് നമുക്ക് നല്ലതാണ്, കാരണം ഈസ് എ വെരി ഗുഡ് പ്ലെയർ. പക്ഷെ നാളെ ഒരു പ്ലെയർ ഔട്ട് ഓഫ് ഫോം ആയിട്ട് പുള്ളിക്കാരൻ പറയണേ ഞാൻ പോകില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ കുക്കുറയ്ക്ക് വേറൊരു ഡീൽ പറഞ്ഞാൽ പുള്ളിക്കാരൻ പറയാൻ ഞാൻ പോകില്ല എന്ന് പറഞ്ഞാൽ തീർന്നു. നമ്മൾ പുള്ളിക്കാരനെ മാനേജ് ചെയ്തുകൊണ്ടിരുന്നേ പറ്റൂ. ഇയാൻ മാറ്റസൺ പോവാത്തത് നമുക്കൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പുള്ളിക്കാരൻ പറഞ്ഞു ഐ എം റെഡി ടു ഫൈറ്റ് ഫോർ ദ സ്ലോട്ട്. ആൻഡ് ഇതിന്റെ പുറകിൽ മേ ബി പോച്ചറ്റിനോ പറഞ്ഞിട്ടുണ്ടാവും ഐ ലൈക്ക് യു, ഐ റിയലി വോണ്ട് യു ടു കീപ്പ് ഇൻ ദ ടീം. അപ്പോൾ എന്തൊരു ഡീൽ വന്നാലും ഇഫ് യു വോണ്ട് ടു ഫൈറ്റ് യു ഫൈറ്റ്. ആ ആറ്റിറ്റ്യൂഡാണ് വേണ്ടത്. ഐ വോണ്ട് ടു ഫൈറ്റ്, ഐ വോണ്ട് ടു സിറ്റ്, ഐ വോണ്ട് ടു ഗെറ്റ് ദാറ്റ് എന്താ പറയുക സ്പോട്ട് എന്നുള്ള രീതിയിൽ. സോ പുള്ളിക്കാരൻ കോൺഫിഡൻസ് കൊടുത്തിട്ടുണ്ടാവും. ഹി വിൽ ഓൾസോ ബി ട്രസ്റ്റിംഗ് ഹിസ് എബിലിറ്റി. അതുകൊണ്ട് ഇയാൻ മാറ്റസൺ സ്റ്റേ ചെയ്തതിൽ വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. നല്ലൊരു ഡീലായിരുന്നു ചെൽസി ക്ലബിനെ സംബന്ധിച്ച്. പക്ഷെ പ്ലെയറിനെയും സംബന്ധിച്ച്, ടീമിനെ സംബന്ധിച്ച് ഹാവിംഗ് ഹിം ഇസ് ഫാന്റാസ്റ്റിക്. അതേപോലെ തന്നെ കോണർ ഗാലഹർ, വൺ ഓഫ് ദ മോസ്റ്റ് ട്രസ്റ്റഡ്, വൺ ഓഫ് ദ മോസ്റ്റ് ഇംപ്രൂവ്ഡ് പ്ലെയർ അണ്ടർ പോച്ചറ്റിനോ. വിംബിൾഡനെതിരെ കളിച്ചപ്പോൾ ക്യാപ്റ്റൻസി കൊടുത്തൊരു പ്ലെയർ ആണ് കോണർ ഗാലഹർ. ടോട്ടനം വരുന്നു, മറ്റേത് വരുന്നു. എനിക്കൊന്നും കുറേയൊക്കെ ഊതിപ്പെരുപ്പിച്ചാന്ന് എനിക്ക് തോന്നുന്നത്. കാര്യമായിട്ട് കോൺക്രീറ്റ് ഒന്നുമില്ല. കോണർ ഗാലഹർ ചോദിച്ചിട്ടും കൂടി ഉണ്ടായിരുന്നില്ല. ക്ലബിന് ഇതുവരെ ഒരു കോൺടാക്ട് പോലും ഉണ്ടായിരുന്നില്ല ടൂർണമെന്റ്. മേ ബി വേർബലി എന്തോ പറഞ്ഞെന്നൊക്കെ പറയണു. ബട്ട് ദാറ്റ്സ് ആൻ അഗൈൻ ചാലബയുടെ കേസ്. ചാലബ വി വർ സീരിയസ് ബാൻ മ്യൂണിക്കിലേക്ക്. പക്ഷെ ബാൻ മ്യൂണിക്ക് മണ്ടത്തരം കാണിച്ചു. ലോൺ ഡീൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് അവര് ബെല്ല കോച്ചാപ്പിന്റെ പുറകെ പോയി. ആ ഡീൽ നടന്നില്ല, ഈ ഡീൽ നടന്നില്ല. ചാലബ സ്റ്റേസ് വിത്ത് ചെൽസി. നൗ വി വാണ്ടഡ് എ പെർമനന്റ് ഡീൽ. പക്ഷെ ബാൻ മ്യൂണിക്ക് വാണ്ടഡ് ലോൺ ഡീൽ. അവർക്കൊരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെന്റ് ആയിരുന്നു ചാലബ. നമ്മൾ പറഞ്ഞു ലോൺ ഡീൽ ഒന്നും പറ്റില്ല, പെർമനന്റ് ആണെങ്കിൽ എടുത്തോന്നുള്ള രീതിയിൽ. സോ മേ ബി ചാലബ കുഡ് ഹാവ് ബീൻ സോൾഡ്. പക്ഷെ ബാഷിർ ഹംഫ്രീസ് ലോണിൽ പോയി. അപ്പൊ ബാഷിർ ഹംഫ്രീസ് ലോണിൽ പോയ സ്ഥിതിക്ക് നൗ അവിടെ ഒരു സ്ലോട്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ ചാലബ മാത്രമേ ഉള്ളൂ. സോ വി ഹാവ് ബാക്ക് 3 കളിക്കുകയാണെന്നുണ്ടെങ്കിൽ വിൽ ഡെഫിനറ്റ്ലി നീഡ് ചാലബ. ബാക്ക് 3 ആണ് കളിക്കണമെങ്കിൽ. ബാക്ക് 4 കളിക്കുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ചാലബ ഇസ് എൻ എക്സ്ട്രാ പ്ലെയർ. പക്ഷെ ബാക്ക് 3 കളിക്കുകയാണെങ്കിൽ വി നീഡ്. സോ ബാഷിർ ഹംഫ്രീസ് പോയതോടെ, ലോണിൽ പോയതോടെ ചാലബ നിൽക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. വി ഹാവ് എം വലിയ സാലറിയിലുള്ള ഒരു പ്ലെയർ അല്ല, വളരെ കമ്മിറ്റഡ്, റെഡി ടു ഫൈറ്റ് ഫോർ ദ ബാച്ച്. സോ വൈ നോട്ട് ഹാവ് ചാലബ ഇൻ ദ ടീം. പിന്നെ നേരത്തെ പറഞ്ഞ കൈസോഡോ, ഐ തിങ്ക് ദാറ്റ് വാസ് എ വെരി ലോങ് ഡ്രാഗ്ഡ് ട്രാൻസ്ഫർ. ഒരു സംശയമില്ല, വൺ ഓഫ് ദ മോസ്റ്റ് ഡ്രാഗ് ട്രാൻസ്ഫർ. അവസാനം ലിവർപൂളിനെ കൊണ്ടുവന്നു. വി ഓവർ പെയ്ഡ്, ഐ തിങ്ക് വി ഓവർ പെയ്ഡ് ബൈ അറ്റ്ലീസ്റ്റ് 25 മില്യൺ. ഒരു സംശയമില്ല. പക്ഷേ ഇറ്റ്സ് എ ക്വാളിറ്റി സൈനിങ്. സോ ഹാവിംഗ് ഹിം ഇസ് അബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. പിന്നെ ലാവിയ നമ്മൾ പോയി ബിഡ് ചെയ്തു, എടുത്തുകൊണ്ട് പോകുന്നു. വി വെന്റ് ഫോർ സ്ട്രോങ്ലി. നമ്മൾ പറഞ്ഞു വി നീഡ് ദ പ്ലെയർ. 53 മില്യൺ പൗണ്ട് പ്ലസ് 5. സോ ലാവിയനെ നമ്മൾ കൊണ്ടുവന്നു. ദാറ്റ്സ് എ ഗുഡ് അഡീഷൻ. പിന്നെ ബാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ജാക്സൺ, വാവ്. ഐ തിങ്ക് ചെൽസിയെ സംബന്ധിച്ച് ദ ബെസ്റ്റ് ബഡ്ജറ്റ് സൈനിങ് അല്ലെങ്കിൽ ദ ബെസ്റ്റ് സമ്മർ സൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാസ് ടു ബി നിക്കലസ് ജാക്സൺ. അത് പ്രത്യേകിച്ച് പുള്ളിക്കാരന്റെ കളിയൊക്കെ കണ്ടതിന് ശേഷം ദിസ് ഗൈ ലുക്സ് വെരി പൊട്ടൻഷ്യൽ. നമ്മൾ ഈ ടച്ച് വുഡ് എന്നൊക്കെ പറയാനുണ്ട്, ഊതിപ്പെരിപ്പിച്ച് വലിയ രീതിയിൽ ആക്കണ്ട. ലുക്സ് പൊട്ടൻഷ്യൽ. ഭാവിയിൽ എന്താവും നമുക്ക് അറിയില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഫ്രം എ പോയിന്റ് ഓഫ് വ്യൂ ലുക്സ് ഗുഡ്. ഇഞ്ചുറി ഒന്നും വരാണ്ടിരിക്കട്ടെ എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. സർപ്രൈസ് സൈനിങ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാസ് പാമർ. വളരെ സർപ്രൈസ് ആയിപ്പോയി. കാരണം മിസ്റ്ററി ഫോർവേഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ലോകത്തുള്ള എല്ലാ പ്ലേയേഴ്സിനെയുമായിട്ട് ലിങ്ക് ചെയ്തു. അവസാനം 6 മണിക്കൂറിനുള്ളിൽ പാമറിനെ നമ്മൾ ബിഡ് ചെയ്തു, പോയി മേടിച്ചു, തിരിച്ചു കൊണ്ടുവന്നു. ആൻഡ് പാമറിന് 40 + 5 മില്യൺ ഐ തിങ്ക് ഇസ് എ ഫാന്റാസ്റ്റിക് ഡീൽ. കുറച്ചുപേരൊക്കെ പറയുന്നത് ഒരു ഓവർ പെയ്ഡ് ആണ് എന്നുള്ള രീതിയിൽ. പേഴ്സണലി ഐ ഡോണ്ട് തിങ്ക് പാമറിന് ബി ഓവർ പെയ്ഡ്. ദിസ് ഗൈ ഹാസ് ഗോട്ട് ഹ്യൂജ് പൊട്ടൻഷ്യൽ. വെർസറ്റൈൽ ആയ ഒരു പ്ലെയർ ആണ്. മൾട്ടിപ്പിൾ പൊസിഷൻ കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. ആൻഡ് ഈവൻ ഇഫ് യു ആസ്ക് മാഞ്ചസ്റ്റർ സിറ്റി ഫാൻസ്, ഫിൽ ഫോർഡൻ കഴിഞ്ഞിട്ട് പാൽമർ ദേ വുഡ് റേറ്റ് ഡെഫിനറ്റ്ലി ഹൈ.
എൻ്റെ ഒരു മനസ്സ് പറയുന്നത് മേ ബി ഈ സീസണും കൂടെ പാമർ റെഗുലർലി മാഞ്ചസ്റ്റർ സിറ്റിയിൽ കളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലെയറിന്റെ വാല്യൂ ഒരു 60 to 75 മില്യണിലേക്ക് ചാടിക്കേറിയനെ. അതിനു മുമ്പ് നമുക്ക് പൊക്കാൻ പറ്റി. ഒരു വേഴ്സറ്റൈലായിട്ട് സ്ക്വാഡ് അഡീഷണൽ ഒരു പ്ലെയറിനെ കിട്ടി, റെഡി ടു പ്ലേ ഇൻ ദ പ്രീമിയർ ലീഗ്. ആ ഇന്റൻസിറ്റിയും സിറ്റുവേഷൻ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ്. അതുകൊണ്ട് പാമറിന്റെ അഡീഷൻ ഹാസ് ബീൻ ഫാന്റാസ്റ്റിക്. സോ സർപ്രൈസ് സൈനിങ് ഫോർ മീ ഇസ് പാമർ. ദ ബെസ്റ്റ് ബഡ്ജറ്റ് സൈനിങ് എന്നെ സംബന്ധിച്ച് ഇസ് നിക്കോളസ് ജാക്സൺ. ഓവർ പെയ്ഡ് ഡ്രാഗ്ഡ് സൈനിങ് എന്ന് പറഞ്ഞാൽ ഹാസ് ടു ബി കൈസേഡോ. നോട്ട് സോ സാറ്റിസ്ഫൈഡ് സൈനിങ് ആണെന്നുണ്ടെങ്കിൽ ഷുഡ് ബി സാൻചസ്. കാരണം നോട്ട് സോ സാറ്റിസ്ഫൈഡ് സാൻചസ്. സാറ്റിസ്ഫൈഡ് സൈനിങ് ബട്ട് വിത്ത് ഡൗട്ട് ഉള്ളത് ഡിസാസിയാണ്. ഞാൻ ഡിസാസിയുടെ സൈനിങ് കണ്ടപ്പോൾ ഐ എം സാറ്റിസ്ഫൈഡ്. ഞാൻ പുള്ളിക്കാരന്റെ അനാലിസിസ് ഞാൻ ടോട്ടനമിനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ദിസ് ഗൈ ഇസ് എ റിയലി ഗുഡ് ഡിഫൻഡർ. പക്ഷെ പുള്ളിക്കാരന്റെ കളി കാണുമ്പോഴത്തേക്കും ഒരു ചെറിയ ഡിസാറ്റിസ്ഫാക്ഷൻ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒരു ചെറിയ സംശയം ഇല്ലായികയില്ല. പിന്നെ പറയാനുള്ളത് ഐ തിങ്ക് വി റീറ്റെയിൻഡ്. പിന്നെ മോസ്റ്റ് റീറ്റെയിൻഡ് ആയിട്ട് കോണർ ഗാലഹറിനെയും ഇയാൻ മാറ്റസനെയും. കോണർ ഗാലഹറിനെ നമ്മൾ റീറ്റെയിൻ ചെയ്തു. ഇയാൻ മാറ്റസൺ സ്വയമേ റീറ്റെയിൻ ആക്കപ്പെട്ടു. ചാലബേനെ നമുക്ക് വിൽക്കാനും പറ്റില്ല. സോ ഇയാൻ മാറ്റസൺ സ്റ്റേയിങ് ബാക്ക് ഐ തിങ്ക് ഇസ് ഫാന്റാസ്റ്റിക്. ഇയാൻ മാറ്റസൺ സ്റ്റേയിങ് ബാക്ക് ഇസ് എ സ്റ്റേറ്റ്മെന്റ് ടു പോച്ചറ്റിനോ. അതായത് കോച്ചിന്റെ മുകളിൽ ട്രസ്റ്റ് ഉള്ള ഒരു പ്ലെയർ ആണ് ഇയാൻ മാറ്റസന്റെ സ്റ്റേയിങ് ബാക്ക്. ഐ തിങ്ക് ദാറ്റ്സ് ടെസ്റ്റമെന്റ് ടു ദ ഫാക്ട് ദാറ്റ് എവരിബഡി ലൈക്സ് പോച്ചറ്റിനോ എന്നുള്ളത്, അറ്റ്ലീസ്റ്റ് ഇയാൻ മാറ്റസന്റെ ഒരു കേസിൽ. പിന്നെ എൻസോ ഫെർണാണ്ടസിനെ കുറിച്ച് പറയണല്ലോ. എൻസോ ഫെർണാണ്ടസ് ഹാസ് ബീൻ അബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. അത് ഈ ഒരു സമ്മറിൽ വന്നൊരു പ്ലെയർ അല്ലല്ലോ. പിന്നെ റോമിയോ ലാവിയ യെസ്. വേറെ എടുത്തു പറയത്തക്ക രീതിയിൽ പിന്നെ ആരാ ഉള്ളത്? ലെവി കോൾവിൽ. യെസ്, ലെവി കോൾവിൽ കോൺട്രാക്ട് നമ്മൾ റിന്യൂ ചെയ്തത് ഹാസ് ബീൻ അഗൈൻ ഫാന്റാസ്റ്റിക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി വെരി ക്ലോസ്. ബ്രൈറ്റൺ ഭയങ്കര അഗ്രസീവായിട്ട് ലെവി കോൾവിലിനെ പുഷ് ചെയ്യുന്നുള്ള ഒരു കേസ് ഉണ്ടായിരുന്നു. പക്ഷെ ലെവി കോൾവിലിന്റെ കോൺട്രാക്ട് നമ്മൾ റിന്യൂ ചെയ്തു. വി റീറ്റെയിൻ ഹിം ഇൻ ദ ചെൽസി സ്ക്വാഡ്. ഒരു ലോങ് ടേം കോൺട്രാക്ടും കൂടെ നമ്മൾ സൈൻ ചെയ്യിപ്പിച്ചു. അതിനും വളരെ ഹാപ്പിയാണ്, യാതൊരു സംശയമില്ല. മാലോ ഗുസ്തോ നമ്മൾ ഓൾറെഡി ജാനുവരി സൈൻ ചെയ്ത ഒരു പ്ലെയർ ആണ്. നമ്മൾ ഇപ്പോഴാണ് സീസണിലേക്ക് കൊണ്ടുവന്നെങ്കിലും അത് ഞാൻ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല. ബിക്കോസ് ജാനുവരി സെയിം വിത്ത് എൻകുങ്കു നമ്മൾ നേരത്തെ സൈൻ ചെയ്തത് സമ്മറിൽ വന്ന പ്ലെയർ ആണല്ലോ. ബട്ട് എൻകുങ്കു ആൻഡ് മാലോ ഗുസ്തോ ഹാസ് ബീൻ ടു ഫാന്റാസ്റ്റിക് അഡീഷൻ. അതിൽ മാലോ ഗുസ്തോ സ്പെസിഫിക്കലി കാരണം നമുക്ക് റീജിയംസിന്റെ അവിടെ ഒരു കവർ, അതും അതേ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കവർ കിട്ടാൻ പറ്റുക എന്ന് പറയുന്നത് ഓവറോൾ ഇസ് ബീൻ ഗുഡ്. സോ കൺക്ലൂഷന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ very very satisfied in this transfer video. We have sold a massive load of players. പറയപ്പെടുന്നത് ക്ലോസ് ടു 300 million pounds including loan. ഇപ്പൊ നമ്മൾ ഡിയേഗോ മൊറേറ നമ്മള് പുള്ളിക്കാരനെ ലോണിൽ വിട്ടു. 2.5 million poundsനാണ് ലോൺ ഫീസ് കൊടുത്തിരിക്കുന്നത്. ചെക്കനെ ചുടുവിലയ്ക്ക് മേടിച്ചിട്ട് 2.5 million poundsന് നമ്മൾ ഓൾറെഡി ലോണിൽ കൊടുത്തു. വാട്ട് എ ഡീൽ ദാറ്റ് ഇസ്. അപ്പോ പുള്ളിക്കാരൻ ലോണിൽ പോയി, ബാഷർ ഹംഫ്രീസ് ലോണിൽ പോയി. നമ്മൾ ലുക്കാക്കുവിനെ പിടിച്ചു വിട്ടു ലോണില്. അവനെ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യിച്ചു. അവന്റെ സാലറി നമ്മൾ മാറ്റിയെടുത്ത് വെച്ചു. നമ്മൾ ഹക്കീം സിയച്ചിനെ ഡ്രൈ ലോൺ കൊടുത്തിട്ട് പിന്നെ അടുത്ത വർഷം അവന് ഗലാത്താസറയിൽ ഡ്രൈ ആയിട്ട് സൈൻ ചെയ്യാന്നുള്ള ഒരു ഓപ്ഷൻ കൊടുത്തു. പിന്നെ കാലം മെച്ചനോടായി. എനിക്ക് ഏറ്റവും വിഷമമുള്ള ഒരു സൈനിങ് വേണമെന്നുണ്ടെങ്കിൽ കാലം മെച്ചനോടാണ്. പുള്ളിക്കാരൻ ബയൺ മ്യൂണിക്കിൽ വിൽക്കാത്തതിൽ ഒരു വിഷമമില്ല. എനിക്ക് കാലം മെച്ചനോടെ വോണ്ട് ടു ബി റിയലി സക്സസ്ഫുൾ. പയ്യനാണ്, ഇപ്പോഴും പ്രായം ചെറുതാണ്. ഹി ക്യാൻ കം ബാക്ക് ഇൻ ടു ഫോം. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് പോട്ടെ. കാലം മെച്ചനോടെ മേ ബി ഒരു ചെറിയ വിഷമമുള്ള ഒരു സൈനിങ് ആണ്. എൻഗോളോ കാണ്ടെ അതോടൊപ്പം തന്നെ. എൻഗോളോ കാണ്ടെ നമ്മൾ റീറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഈ വോണ്ടഡ് ഗോ ടു സൗദി. സോ എൻഗോളോ കാണ്ടെയും മേ ബി കാലം മെച്ചനോടെയും ആണ് ചെറിയൊരു സങ്കടകരമായിട്ടുള്ള ഒരു ട്രാൻസ്ഫർ ന്യൂസ് ഉള്ളത്. ബട്ട് അതല്ലാണ്ട് ബാക്കി എല്ലാ ഡെഡ്ബൂസിനെ മലങ്സാർ മാത്രം എപ്പോഴും ചെൽസിയിലുണ്ട്. പോട്ടെ, അത് പിന്നെ ജാനുവരിയിൽ നമുക്ക് ഓഫ്ലോഡ് ചെയ്യാം മലങ്സാർ. അത് നമ്മൾ കൂടുതലെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഐ തിങ്ക് ഇറ്റ്സ് ഒബ്വിയസ് ജാനുവരിയിൽ വി വിൽ ഓഫ്ലോഡ്. മേ ബി ജാനുവരിയിൽ ഒരു ചെറിയ ഒരു റീഷഫിളും കൂടെ ഉണ്ടാവും, മേക്കിംഗ് ദി സ്ക്വാഡ് ടു 22-23 മെമ്പർ സ്ക്വാഡ്. അത് ഉറപ്പാണ് ജാനുവരിയിൽ ആ ഒരു റീഷഫിൾ വരുന്നുള്ളത്. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് ഇനിയും കട്ട് ഡൗൺ ചെയ്യാം. അതുകൊണ്ട് തലവേദനയില്ല നമുക്കിനി. വി ആർ സെറ്റ് ഫോർ അറ്റ്ലീസ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സ് ഫ്രം നൗ ഓൺ. ഇനിയിപ്പോ പ്ലെയറിന്റെ പെർഫോമൻസും ഇഞ്ചുറീസും മറ്റേത് മറിച്ചതൊക്കെ നമ്മൾ നോക്കി അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ വരുള്ളൂ. വി ബിൽഡ് എ സ്ക്വാഡ്. ഫാന്റാസ്റ്റിക്, വേറെ ഒന്നും പറയാനില്ല. പിന്നെ കായ് ഹാവർട്സ് ആൻഡ് മേസൺ മൗണ്ട് ദ ബെസ്റ്റ് സെയിൽസ്. ഏറ്റവും ബെസ്റ്റ് സെയിൽസ് എന്ന് പറയുന്ന നേരത്ത് വേറൊരു ഡൗട്ടും ഇല്ല. എപ്പോൾ ചാനലിൽ ലൈവ് സ്ട്രീം വന്നാലും ഇറ്റ്സ് കായ് ഹാവർട്സ് ആൻഡ് മേസൺ മൗണ്ട്. ഐ തിങ്ക് ദ വേ വി സോൾഡ് ദം ആൻഡ് ഗോട്ട് ദ മണി ഹാസ് ബീൻ ഇൻക്രെഡിബിൾ. ഒരു വർഷം കോൺട്രാക്ട് ഉള്ള മേസൺ മൗണ്ടിനെ നമ്മൾ വിറ്റ എമൗണ്ടും കായ് ഹാവർട്സിന് ആർസണൽ വന്ന് മേടിച്ച ഒരു എമൗണ്ടും ഹാസ് ബീൻ ഫാന്റാസ്റ്റിക് ബിസിനസ്. രണ്ടുപേർക്കും അതിൽ പ്രത്യേകിച്ച് മേസൺ മൗണ്ടിന് ചെൽസി നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കായ് ഹാവർട്സ് couldn't flourish in Chelsea and he wanted to play as a midfielder. ബ്രില്യന്റ് ബിസിനസ്, ഒന്നും പറയാനില്ല. ഈ രണ്ടുപേരുടെയും കച്ചവടം തന്നെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ചെൽസിയുടെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഷുഡ് ഹാവ് ബീൻ പെർഫെക്റ്റ്. ബ്യൂട്ടിഫുൾ ബിസിനസ്. ഇനി അവര് ഐ തോട്ട് മേസൺ മൗണ്ട് യുണൈറ്റഡിൽ ക്ലിക്ക് ആവുന്നുള്ളത് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ. പക്ഷെ കാണുന്നില്ല ഇതുവരെയും. കായ് ഹാവർട്സ് ഇസ് ഓൾസോ സ്ട്രഗ്ലിംഗ്. പക്ഷെ കായ് ഹാവർട്സിന് കുറച്ച് ടൈം വേണം. ആർട്ടേറ്റയുടെ ടീമിൽ ഹി വിൽ സെറ്റിൽ ആവും.
പുള്ളിക്കാരൻ വന്നൊന്ന് കളിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. കുറച്ചൊക്കെ ഒരു അൺലേണിംഗ് വേണ്ടി വരും. എനിവേ അത് അവരുടെ ഹെഡ് ഏക്ക് ഇനി. പക്ഷേ കായ് ഹാവർട്സ് ആൻഡ് മേസൺ മൗണ്ട് ഹാസ് ബീൻ ഒന്നും പറയില്ല, ഹാസ് ബീൻ എ ഫാന്റാസ്റ്റിക് സെയിൽസ് ഫോർ അസ്, പ്രോബബ്ലി ദ ബെസ്റ്റ് ബിസിനസ് സോ ഫാർ. അതോടെ തന്നെ പക്ഷെ കോവച്ചിച്ച് നമുക്ക് ആവശ്യമില്ലാത്ത ഒരു പ്ലെയർ ആയിരുന്നു, പക്ഷെ സിറ്റിക്ക് ആവശ്യമുള്ള പ്ലെയർ ആയിരുന്നു. ഇറ്റ്സ് ബീൻ എ ഗുഡ് ഡീൽ ഫോർ എവരിബഡി. കോവച്ചിന് നല്ല ഡീലാണ്, സിറ്റിക്ക് നല്ല ഡീലാണ്, ചെൽസിക്ക് നല്ല ഡീലാണ്. നമുക്കൊരു ഡീസന്റ് പ്രൈസ് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. കോവച്ചിന്റെ ഒരൊറ്റ കൺസേൺ ഇഞ്ചുറി മാത്രമേ ഉള്ളൂ. ഇഞ്ചുറി പ്രോൺ അല്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ സിറ്റിയിൽ ഫ്ലറിഷ് ചെയ്യുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. സിറ്റിക്ക് ആവശ്യമുള്ള ഒരു പ്ലെയർ ആണ്. ഒരു ബോൾ പ്രോഗ്രഷൻ, ബോൾ ക്യാരിയിങ്, വൺ ഓൺ വൺ ഡുവലിസ്റ്റ് മിഡ്ഫീൽഡർ അവർക്ക് ആവശ്യമുണ്ട്. കാരണം ദേ ഹാവ് റോഡ്രി ഈസ് അബ്സല്യൂട്ട്ലി എ ബീസ്റ്റ് ഇൻ ദാറ്റ് നമ്പർ 6 റോൾ. പക്ഷെ നമുക്ക് ആവശ്യമുള്ള തരത്തിലുള്ള പ്ലെയർ ആയിരുന്നില്ല കോവച്ചിച്ച്. സെയിൽസ് ഹാസ് ബീൻ പ്രിറ്റി ഗുഡ്. പിന്നെ കൂലിബാലി, ഐ തിങ്ക് കായ് ഹാവർട്സും മേസൺ മൗണ്ടും കഴിഞ്ഞിട്ട് തേർഡ് ബെസ്റ്റ് ഡീൽ ഹാസ് ടു ബി കൂലിബാലി. കാരണം വേറെ ഒന്നുമല്ല, കൂലിബാലിയുടെ വേജസ് വെരി ഹൈ, ഒരുപാട് വേജസ് ആയിരുന്നു. ആ വേജസ് നമ്മൾ ഓഫ്ലോഡ് ചെയ്യാനായിട്ട് ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. സൗദിയിലേക്ക് നമ്മൾ പുള്ളിക്കാരനെ കൊടുത്തു, ഹി അക്സെപ്റ്റഡ് ദ ഡീൽ. അതുകൊണ്ട് അത്രയും വേജസ് ഓഫ്ലോഡ് ചെയ്യാൻ പറ്റിയത് ഹാസ് ബീൻ ഗുഡ്. നമുക്ക് നഷ്ടമാണ് ശരിക്കും പറഞ്ഞ കൂലിബാലിയുടെ സെയിൽസ്, ബിക്കോസ് പുള്ളിക്ക് നമ്മൾ മേടിച്ച എമൗണ്ടും വിറ്റ എമൗണ്ട് വെച്ച് നമുക്ക് നഷ്ടമാണ്. പക്ഷെ നമ്മൾ ആ വേജസും കൂടെ നോക്കുമ്പോഴത്തേക്കും ഐ തിങ്ക് വി ഹവ് മിനിമൈസ് ദ ലോസ്. അതേപോലെ തന്നെ എഡ്വാർഡ് മെൻഡി ഹാസ് ബീൻ എ സ്റ്റാർപ്പ് ഡിക്ലൈൻ. പുള്ളിക്കാരൻ നമുക്കറിയാം ബോൾ പ്ലേയിങ് എബിലിറ്റി ഒന്നുമില്ല. യെസ്, ഈസ് എ ഗുഡ് ഗോൾ കീപ്പർ, പക്ഷെ ബോൾ പ്ലേയിങ് എബിലിറ്റി ഒക്കെ വെച്ച് സ്ട്രഗിൾ ചെയ്യുന്നതാണ്. നൗ സാഞ്ചസ് മെൻഡിയുടെ ഒരു അപ്ഗ്രേഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐ എം നോട്ട് റിയലി ഷുവർ അറ്റ് ദ മൊമെന്റ്. പക്ഷെ മെൻഡി കൂടെ പോയി. മെൻഡി ഹാസ് ഓൾസോ ബീൻ എ ഗുഡ് ഡീൽ. ഐ മീൻ ഡെസ്പറേറ്റ് ആവേണ്ട ഒരു ആവശ്യമില്ല, പക്ഷെ മെൻഡി ഹാസ് ബീൻ എ ഡീസന്റ് ഡീൽ. നമ്മൾ കോൺട്രാക്ട് എന്തായാലും റിന്യൂ ചെയ്യാൻ മെൻഡിയുടെ തയ്യാറുമായിരുന്നില്ല. അപ്പൊ കൂലിബാലി, കായ് ഹാവർട്സ്, മേസൺ മൗണ്ട്, പിന്നെ ലുക്കാക്കു ഹാസ് ബീൻ എക്സലന്റ് സോ ഫാർ. സിഎച്ച്, ഒബാമയാങ്ങിനെ നമ്മൾ ഫ്രീ കൊടുത്തു, ഒബാമയാങ് പോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഫ്രീ കൊടുത്തു. നമ്മൾ ഇവരൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഒബാമയാങ് പോയി. പിന്നെ വി സോൾഡ് പുളിസിക്, റൂബൻ ലോഫ്റ്റസ്-ചീക്ക്. ഇത് രണ്ടുപേരും പോയിട്ട് AC മിലാനിൽ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. റൂബൻ ലോഫ്റ്റസ്-ചീക്ക് AC മിലാനിൽ മറ്റേ റോമയ്ക്കെതിരെ മിഡ്ഫീൽഡ് ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. ഹീസ് പ്ലേയിങ് റിയലി വെൽ ദർ, ഹാപ്പി ഫോർ ഹിം. കാലമൻസറോട് നോട്ടിംഗം ഫോറസ്റ്റ് പോയിട്ട് ഷൈൻ ചെയ്യട്ടെ. കാരണം ഇവരൊന്നും നോ ബാഡ് ബ്ലഡ്. റൂബൻ ലോഫ്റ്റസ്-ചീക്ക് സക്സസ്ഫുൾ ആവണമെന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. പുളിസിക്കും അവിടെ പോയിട്ട് റൈറ്റ് വിങ്ങിലൊക്കെ കളിക്കുന്നത് ഷൈൻ ചെയ്യുന്നുണ്ട്, ഗുഡ് ഫോർ ഹിം. പുളിസിക് ഇഞ്ചോർഡ് ആവാണ്ടിരിക്കട്ടെ, അവനും നല്ലത് തന്നെയാണ്, ഒരു സംശയമില്ല. സോ പുളിസിക്, റൂബൻ ലോഫ്റ്റസ്-ചീക്ക്, ഈ ഏത്ത നമ്പർ നമ്മൾ കൊടുത്തു. ദാറ്റ് ഇസ് അനദർ പ്ലെയർ ദാറ്റ് വി ഹാവ് ഓഫ്ലോഡഡ് ചെറിയൊരു എമൗണ്ടിന് വേണ്ടിയിട്ട്. സോ മാസീവ് ട്രാൻസ്ഫർ. വലിയൊരു നീണ്ട വീഡിയോ ആയി, ഇപ്പൊ തന്നെ 17 മിനിറ്റോളം ഞാൻ വീഡിയോ ചെയ്യുകയാണ്. കാരണം അത്രത്തോളം സംസാരിക്കാനുണ്ടേ ട്രാൻസ്ഫർ കൺക്ലൂഷൻ വീഡിയോയിൽ. നമുക്ക് ഒരൊറ്റ പോയിന്റ് നമുക്ക് നിർത്തി പറയാനില്ല. ഇനിയും ഞാൻ ആലോചിക്കുകയാണ്, എന്റെ പൊന്നോ, ഞാൻ ആരെയൊക്കെയാണ് നമ്മൾ മിസ് ചെയ്തേ പ്ലെയർ സെയിൽസിന്. കാരണം അത്രത്തോളം പ്ലെയർ സെയിൽസ് പോയി കഴിഞ്ഞാൽ ഇനി വേറെ നിർത്തിയൊന്നുമില്ല. അപ്പൊ പിന്നെ ബാക്കിയുള്ള പ്ലെയേഴ്സിനെ ഈ ബേഗ്സ്റ്റോമോ മറ്റേത് മറിച്ചെന്നൊക്കെ പറയുന്നത് ഐ തിങ്ക് അവർ ഡെവലപ്മെന്റ് സ്ക്വാഡിൽ നിന്ന് തന്നെ കളിക്കും. ഇപ്പൊ ഡേവിഡ് വാഷിംഗ്ടന്റെ കേസ് തന്നെ, അവനും ചിലപ്പോൾ ഡെവലപ്മെന്റ് സ്ക്വാഡിൽ പോയി കളിക്കാം. ഫസ്റ്റ് ടീമിൽ ഉണ്ടെന്നുണ്ടെങ്കിലും ഡെവലപ്മെന്റ് സ്ക്വാഡിലിട്ട് അവനായിട്ട് കളിപ്പിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഗെയിം ടൈമും കുറച്ച് എക്സ്പീരിയൻസും ഒക്കെ ആവട്ടെ, ഒരു തെറ്റുമില്ല. അപ്പോ മൊത്തത്തിൽ ഐ തിങ്ക് ദിസ് ബീൻ എ റിയലി ഗുഡ് ട്രാൻസ്ഫർ വിൻഡോ. എടുത്തു നോക്കാൻ നേരത്ത് 1-2 ട്രാൻസ്ഫർ സൈനിങ്സ് മേ ബി സാറ്റിസ്ഫാക്ടറി അല്ല എന്ന് ഒഴിച്ചത്, മേ ബി 1 or 2 എക്സ്ട്രാ പ്ലെയേഴ്സ് ചെൽസിയിൽ ഇപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു കുറ്റവും പറയാനില്ല. ഫാന്റാസ്റ്റിക് സെറ്റ് ഓഫ് ബിസിനസ്, ഹ്യൂജ് ഔട്ട് ഗോയിങ്സ്. നമ്മൾ ജനറേറ്റ് ചെയ്ത ഇൻകം ഫ്രം ഔട്ട് ഗോയിങ്സ് ക്ലോസ് ടു 300 million pounds ആണ്. നമ്മൾ സാലറി ഏകദേശം ഒരു 140 million pounds നമ്മുടെ സാലറിയിൽ നിന്ന് കുറച്ചു. പുതിയ സാലറി ആഡ് ചെയ്തത് മേ ബി അതിന്റെ പകുതി പോലും ഉണ്ടാവില്ല. കാരണം പുതിയ പ്ലേയേഴ്സിനൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത്രത്തോളം സാലറി. ഇപ്പൊ കൂലിബാലിയുടെ പ്ലേസിൽ തന്നെ നമുക്ക് 3 പ്ലേയേഴ്സിനെ കയറ്റാം സാലറിയിൽ. അപ്പോ നമ്മുടെ സാലറി പേജ് ഈ വർഷം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വിൽ ബി, നമ്മൾ കഴിഞ്ഞ സീസൺ 2ാമതോ 3ാമതായിരുന്നു. ഈ സീസൺ എനിക്ക് ഉറപ്പാണ് നമ്മൾ മിഡ് ടേബിളിൽ നിൽക്കും സാലറിയുടെ ഒരു കേസ് പറയാൻ നേരത്തെ. ഐ തിങ്ക് ഓവറോൾ മാനേജ്മെന്റ് ഹാസ് ബീൻ റിയലി ബ്രില്യന്റ്. ആബ്സല്യൂട്ട്ലി ഹാറ്റ്സ് ഓഫ്. മറ്റുള്ള ക്ലബ്ബുകൾ പ്ലേയേഴ്സിനെ വിൽക്കാൻ കഷ്ടപ്പെടുന്ന ആലോചിക്കുമ്പോഴാണ് നമ്മൾ ഇത്രയും പേരെ നമ്മൾ ഔട്ട് ഗോയിങ് ചെയ്തത്. ഒരു ചെറിയ വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തു പറയാന്നുണ്ടെങ്കിൽ ലൂയിസ് ഹോൾ. ഞാൻ ഇവനെ ഹാർവി വെൽ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലൂയിസ് ഹോൾ ടു ന്യൂ കാസൽ മേ ബി എ സ്ലൈറ്റ് ചെറിയൊരു വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണെന്നുണ്ടെങ്കിലും ഐ തിങ്ക് ഫെയർ എനഫ്. 18-19 വയസ്സുകാരൻ, നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്. അവനിപ്പോ ഈ സ്ക്വാഡിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗ്യാപ്പിൽ കയറാനായിട്ട് ഒരു സാധ്യതയില്ല. അവൻ പോയി രക്ഷപ്പെട്ടു. അവന് മിഡ്ഫീൽഡിലും ഗ്യാപ്പില്ല, ലെഫ്റ്റ് ബാക്കിലും ഗ്യാപ്പില്ല. ഇയൻ മാഡിസണും ഉണ്ടല്ലോ. ഇയൻ മാഡിസനെ കൂടെ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് വിഷമമായേനെ. കാരണം കുക്കുറേനെ എത്രത്തോളം ട്രസ്റ്റ് ചെയ്യാൻ നമുക്ക് അറിയില്ല. അവൻ ക്ലിക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് കൊള്ളും. എല്ലാവർക്കും കുക്കുറേനെ വിൽക്കണം, ചാലബനെ വിൽക്കണം എന്നുണ്ട്. പക്ഷെ എഗൈൻ അവർക്ക് പോകാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ പോകേണ്ട ഒരു ക്ലബിലേക്ക് മേടിക്കാനായിട്ടുള്ള സാവകാശം ഉണ്ടായിരുന്നില്ല. ബട്ട് ഓവറോൾ ഐ തിങ്ക് വി ഡിഡ് എ ഫാന്റാസ്റ്റിക് ജോബ്. റിയലി ഹാപ്പി വിത്ത് ദി ഓവറോൾ ട്രാൻസ്ഫേഴ്സ്. ബീൻ മാസീവ് ട്രാൻസ്ഫർ വിൻഡോ. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു
ബാക്കിയുള്ള എല്ലാ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളെയും വെച്ച് നോക്കുന്നത് ചെൽസിയുടെ ട്രാൻസ്ഫർ ന്യൂസ് ഹാസ് ബീൻ ഓൾവേസ് ബീൻ ഫാന്റാസ്റ്റിക്. ഇനി കുറച്ച് നല്ല ട്രാൻസ്ഫർ ഒക്കെ മറന്ന് നമുക്ക് സാവകാശമായിട്ട് ഗെയിമിനെ കുറിച്ച് സംസാരിക്കാം, മാച്ചസിനെ കുറിച്ച് സംസാരിക്കാം, ടാക്ടിക്കൽ അനാലിസിസിനെ കുറിച്ച് സംസാരിക്കാം. പക്ഷെ ഇത്രയും നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ട്രാൻസ്ഫർ വിൻഡോയിൽ എന്റെ കൂടെ ഈ ജേർണിയിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഒന്നും പറയാനില്ല. ഇറ്റ്സ് ബീൻ വർത്ത് ദി എഫേർട്ട്. ഇനി ജാനുവരി കഴിഞ്ഞിട്ടില്ല, ഇനിയും നമ്മൾ റൂമേഴ്സ് കേൾക്കും. ഇനിയിപ്പോ ഐവൻ ടോണി ജാനുവരിയിൽ നമ്മൾ സൈൻ ചെയ്യാൻ പോകുന്നുള്ള റൂമേഴ്സ് ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് നമുക്ക് കണ്ടറിയാം എന്താന്നുള്ള സിറ്റുവേഷനിൽ. പിന്നെ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആരൊക്കെ വരും ആരൊക്കെ പോകും, ചാലബാ സ്റ്റേജ്. പക്ഷെ ആ സമയം കൊണ്ട് ആര് ക്ലിക്കാവണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ദിസ് ഇസ് എക്സൈറ്റിംഗ് ഡേയ്സ് അഹെഡ്. ഇനി പോച്ചറ്റീനോ നമ്മൾ എല്ലാ കഷ്ണങ്ങളും കൊണ്ടേ കൊടുത്തിട്ടുണ്ട്, കുറച്ച് എക്സ്ട്രാ കഷ്ണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ പോച്ചറ്റീനോ ഒരു സദ്യ ഉണ്ടാക്കട്ടെ, പോച്ചറ്റീനോന് വിട്ടുകൊടുക്കണം. എന്നാ മച്ചാനെ സദ്യ നമ്മൾ കുറച്ച് സമയം കൊടുക്കണം സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മേ ബി ഐ എം എ ലിറ്റിൽ ബിറ്റ് മോർ ഹാർഷ് ടുവേർഡ്സ് പോച്ചറ്റീനോ. ശരി, ഞാൻ പുള്ളിക്കാരന് കുറച്ച് സമയം കൊടുക്കും. നൗ യു ഹാവ് ദ ടീം, കഷ്ണങ്ങളും എല്ലാം ഉണ്ട്. സദ്യ ഉണ്ടാക്കിക്കോ, വിഭവങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിക്കോ. ഇച്ചിരി മോരൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ് എക്സ്ട്രാ കിടപ്പുണ്ട്. അതെങ്ങനെ ചെയ്യുന്നുള്ളതിന് ഓവർ ടു യു പോച്ചറ്റീനോ. ബട്ട് ടു പോൾ വിൻസ്റ്റാൻലി, ടു ജോ ഷീൽസ്, to Baghdad Iqbali, to Todd Bowley, to everybody in Chelsea board, thank you so much. It's been a fantastic summer transfer window. It's been an incredible amount of business. Thank you so much. ഇത്ര നേരെ നിങ്ങൾ പേഷ്യൻസോടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ again thank you so much for all the support and love ചെൽസിക്കാരനെ നിങ്ങൾ തരുന്നതിന് വേണ്ടിയാണ്. That's it. എപ്പോഴത്തെ പോലെ thank you so much for watching. Let me know your thoughts in the comment section. Signing off SK in the transfer conclusion video from Chelseakaaran.